ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് 360 മോട്ടോറിംഗ്, കാലിക്കറ്റ് റോഡിൽ യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള പള്ളിക്ക ബസാർ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒരു വണ്ടി, BMW ഒരു ബ്ലാക്ക് ഫിനിഷിലെ വണ്ടി ഡെലിവറി കയറ്റി നിർത്തിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് കാര്യമായിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് ഓണറായ ജിത്തുവരോട് ചോദിച്ചോ. ഹായ്, ഇത് ന്യൂ 5 സീരീസ് ആണ്. BMW ന്യൂ 5 സീരീസ് അല്ലേ? അതെ, 550. സോ ഇതിനകത്ത് നമ്മൾ ഓവറോൾ ചേഞ്ച് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക്, നമ്മൾ ക്രോം എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അത് ശരി. ഇവിടെ തന്നെ പിന്നെ സൈഡിലെ ഫോണിൻ്റെ ബ്ലാക്ക്, പിന്നെ താഴെ ഈ ഭാഗം വരുന്ന ഭാഗം നമ്മൾ ബ്ലാക്ക് ചെയ്യും. പിന്നെ വീൽസ്, അലോയ് വീൽസ് ഫുൾ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അലോയ് വീൽസ് സിൽവർ ആയിരുന്നു, അത് നമ്മൾ മാറ്റിയിട്ട് ബ്ലാക്കിലേക്ക് ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്രോം പാർട്ടാണ് വന്നിരുന്നത്, ആ ക്രോം പാർട്ട് നമ്മൾ ബ്ലാക്ക് ചെയ്തു. ഓക്കെ. എമ്മിൻ്റെ ലോഗോ നമ്മളിവിടെ ഫിക്സ് ചെയ്തു. ഓക്കെ. ബാക്ക് സൈഡ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു സ്പോർട്ടി സ്പോയിലർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്പർ ബോർഡ് കുറച്ചുകൂടി കോംപാക്റ്റായിട്ട് നമ്പർ ബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്രോം പാർട്ട് വന്നത്, അത് നമ്മൾ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട് അടിഭാഗത്ത്. ഓവറോൾ ഒരു ബ്ലാക്ക് ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മൾ ഈ വെഹിക്കിൾ ചെയ്തിട്ടുള്ളത്. പറയുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് ടീസ്റ്റ്, അപ്പോൾ ആ ഒരു ബ്ലാക്ക് ടീസ്റ്റ് ആണ് നിങ്ങൾ വന്നിട്ടുള്ളത്. ഓക്കെ. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഓവറോൾ സെറാമിക് കോട്ടിംഗ്, സെറാമിക് കോട്ടിംഗ് ചെയ്തിട്ടുണ്ട്. അതെ, 10 ലെയർ സെറാമിക് കോട്ടിംഗ് കൂടി ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ഒരു 3 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റാണ്. ഓക്കെ. നമ്മള് ഈ വണ്ടി സിവിക് അല്ലേ? പക്ഷേ ഒറ്റ നോട്ടത്തിൽ കണ്ട സിവിക് ആണ് തോന്നുന്നത്. എന്താണ് ഈ വണ്ടിയിൽ വരുത്തിയ മാറ്റങ്ങൾ? ഈ വണ്ടിയിൽ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മള് എയർ സസ്പെൻഷൻ ആണ് മെയിൻ ആയിട്ട് ചെയ്തിട്ടുള്ളത്. റിമോട്ടിൽ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം ആണല്ലേ വണ്ടി, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാം. ശരി. പിന്നെ എക്സ്റ്റീരിയറിൽ നമ്മൾ ചെയ്തത് ബോഡി സ്കേർട്സ് ചെയ്തിട്ടുണ്ട്, ഹെഡ്ലൈറ്റ്സ്, സൺറൂഫ്, ടെയിൽ ലൈറ്റ്സ്. സൺറൂഫ് ഒക്കെ എക്സ്ട്രാ ചെയ്തതാണോ? അതെ അതെ, സൺറൂഫ് ഒക്കെ ഓട്ടോമാറ്റിക് സൺറൂഫ് ആണ്, നമുക്ക് ഇവിടെ തന്നെ കൺട്രോൾ ചെയ്യുന്ന രൂപത്തിലാണ് ചെയ്തത്. ഓക്കെ. പിന്നെ അലോയ് വീൽസ് ചെയ്തിട്ടുണ്ട്, ടയേഴ്സ്, പിന്നെ സ്കേർട്ടിങ്സ്, സൈഡ് സ്കേർട്സും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സോസ്റ്റ് വാൾവട്രോണിക് ആണ്. വാൾവട്രോണിക് ആണ് ഓൺ ഓഫ് ചെയ്യാം, ആവശ്യ നേരത്തെ നമുക്ക് ഓൺ ആക്കാം, അല്ലാത്തപ്പോൾ ഓഫ് ചെയ്ത് വെക്കാം. ഇതാണ് ബേസിക്കലി ഔട്ട്സൈഡ് ചെയ്തിട്ടുള്ളത്. ഇൻസൈഡ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, റിക്കവറിയുടെ സ്പോർട്സ് സീറ്റ്സ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്കിൽ അതുപോലെ തന്നെ കസ്റ്റം സീറ്റ്സ് ആണ്. പിന്നെ ഇന്റീരിയർ മൊത്തം കാർബൺ ഫൈബറും അതുപോലെ തന്നെ ഒരു ബ്രൈഡിന്റെ ക്ലോത്ത് ഒക്കെ വെച്ചിട്ടുള്ള സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സീലിംഗ് റൂഫ് മൊത്തം നമ്മൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇന്റീരിയർ പെയിന്റിങ്ങും ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്റീരിയറിൽ ചെയ്തിട്ടുള്ള വർക്ക്. പിന്നെ വണ്ടി ട്യൂൺഡ് ആണ്, കോർസിറ്റ്സ് സ്റ്റേജ് 2 ആണ് വണ്ടി. അത്യാവശ്യം നല്ല പവർഫുൾ ആണ്. ശരിക്കും ഇത് ഒരു സ്കൈ ബ്ലൂ ആയിരുന്നു, അത് പിന്നെ യെല്ലോ ആക്കി, യെല്ലോ പിന്നെ ബ്ലൂ ആക്കി. ഇത് നിസാൻ GTR-ന്റെ ബ്ലൂ ആണ്, ബേസ് ആയിട്ട് ബ്ലൂ എന്നാണ് ഇതിന്റെ പേര്. നല്ലൊരു അട്രാക്റ്റീവ് കളർ. അതെ അതെ, ഓവറോൾ എല്ലാം നീറ്റ് ആണ്, എല്ലാവർക്കും ഇവിടെ തന്നെ ചെയ്താണ്. അതെ അതെ. ഓക്കെ. നമ്മളിപ്പോ മെയിൻ ആയിട്ട് 360 എന്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്? നമ്മള് മെയിൻ ആയിട്ട് ഇവിടെ പെയിന്റിംഗ് ആണ് മെയിൻ, പിന്നെ സീറ്റ് വർക്ക്സ്,
പിന്നെ മോഡിഫിക്കേഷൻസ് ഇങ്ങനത്തെയാണ് മെയിൻ ആയിട്ടുള്ള നമ്മുടെ മെയിൻ കോർ ആയിട്ടുള്ള പിന്നെ സെറാമിക് പോളിഷിങ് അങ്ങനത്തെ വർക്കുമാണ് നമ്മുടെ കോർ പ്രൊഡക്ട്സ്. ഓക്കെ, എ ടു സെറ്റ് പ്രൊഡക്ട്സ് നമ്മൾ ചെയ്യുന്നുണ്ട് കാരണം വേണ്ട. ശരി, ഓക്കെ ഓക്കെ, വളരെ ഉപകാരം ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നെ. അപ്പൊ നമുക്ക് ഇനി 360 ബാക്കിയുള്ള ആക്സറീസ് ഒരു സെക്ഷൻ ഉണ്ട് മേലെ. അപ്പൊ നമുക്ക് 360 ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇനി നമുക്ക് ബുള്ളറ്റിൽ വരുത്തിയ മാറ്റങ്ങൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇപ്പോൾ റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ ഒരു 93 മോഡല് ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിലെ വണ്ടിയാണ് ഈ ഒരു കളറിലോട്ട് റീപെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. '93 മോഡൽ റോയൽ എൻഫീൽഡ് ബുള്ളറ്റിനെ സ്റ്റാൻഡേർഡ് വേർഷനിലേക്ക് മോഡിഫൈ ചെയ്തിരിക്കുകയാണ്. ഒരു കാൻഡി റെഡ് ഫിനിഷിങ്ങിലേക്കാണ് വണ്ടി റീപെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വലിയ കാറുകളിലൊക്കെ കണ്ടുവരാറുള്ള ഈ കാൻഡി റെഡ് കളർ ഭയങ്കര അട്രാക്റ്റീവ് ആയി തോന്നുന്നുണ്ട് ഈ ഒരു വണ്ടിക്ക്. വണ്ടിയുടെ ഫുൾ ബോഡി പെയിന്റിങ്ങും നിക്കിളിങ്ങും കഴിഞ്ഞപ്പോഴേക്കും വണ്ടി വേറൊരു ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ഇതാണ് കാലിക്കറ്റുള്ള മോഡിഫൈഡ് കില്ലർ ജിത്തുവിൻ്റെ 360 മോട്ടോറിംഗ്. ജിത്തുവുമായി ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് 360 ഒരു വാഷിംഗ് ഏരിയയാണ്. ഇവിടെയാണ് പിന്നെ 360 വണ്ടിയെല്ലാം വാഷിംഗ് ചെയ്യുന്ന ഒരു ഏരിയയാണ് കാണുന്നത്. ഇവിടെ ഇപ്പോൾ വാഷിംഗ് ചെയ്യാൻ വേണ്ടി നിർത്തിയിട്ടുള്ളത് ഒരു ചവറ്റിൻ്റെ ക്രൂസ് പറഞ്ഞൊരു മോഡലുണ്ട്. അതും സെയിം നമ്മൾ നേരത്തെ കണ്ട ബുള്ളറ്റിൻ്റെ സെയിം കളർ കാൻഡി റെഡ് ഫിനിഷിങ് തന്നെയാണ്. പിന്നെ ഉള്ളത് ഒരു സെന്നോ. ഹായ്, അപ്പോൾ നമ്മൾ 360 സെക്കൻഡ് ഫ്ലോറിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ കാണാനുള്ളത് കുറച്ച് ആക്സസറീസ് സെക്ഷനാണ് ഈ സെക്കൻഡ് ഫ്ലോറിലുള്ളത്. അതുപോലെ ഓഫീസുണ്ട്, പിന്നെ ഒരു സീറ്റിംഗ് സെക്ഷനും. ഇത്രയും ഏരിയയാണ് ഈ 360 സെക്കൻഡ് ഫ്ലോറിൽ വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത്.